ഹലോ നമസ്കാരം, ഞാൻ ഡോക്ടർ മേഘ. ഞാൻ ഇന്ന് പുതിയൊരു ടോപ്പിക്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. സിഗരറ്റ് സ്മോക്കിങ്ങിനെ പറ്റിയിട്ടാണ് പറയുന്നത്. സിഗരറ്റ് സ്മോക്കിങ്ങിനെ പറ്റിയല്ല, സിഗരറ്റ് സ്മോക്കിംഗ് നമ്മൾ നിർത്തി കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിൽ നമ്മുടെ ബോഡിയിലുണ്ടാകുന്ന ചേഞ്ചസ് എന്തൊക്കെയാണെന്നുള്ളതിനെ പറ്റിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ പറയുന്നത്. അപ്പം നിങ്ങളുടെ റിലേറ്റീവ്സ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും വീട്ടിലുള്ളവരാണെങ്കിലും ഒക്കെ നിങ്ങൾക്ക് അറിയുന്നവർ കാണും സ്മോക്ക് ചെയ്ത് കുറേ വർഷങ്ങളായിട്ട് സ്മോക്ക് ചെയ്ത് അവർ ചിലപ്പോൾ നിർത്താൻ ശ്രമിച്ചിട്ടും നിർത്താൻ പറ്റാത്ത രീതിയിൽ സ്മോക്ക് ചെയ്ത് പോകുന്ന ആൾക്കാർ കാണും. രണ്ട് കാറ്റഗറി ഓഫ് ആൾക്കാരുണ്ട്. ഒന്ന്, സ്റ്റോപ്പ് ചെയ്യാൻ നോക്കിയിട്ട് നിർത്താൻ പറ്റാത്ത ആൾക്കാർ. രണ്ട്, അവർ പറയുന്നത് ഞാൻ വർഷങ്ങളായിട്ട് സ്മോക്ക് ചെയ്യുന്നുണ്ട്, കുറേ 10-20 ചിലപ്പോൾ മേബി അതിൽ കൂടുതൽ വർഷങ്ങളായിട്ട് ഞാൻ സ്മോക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് എന്തായാലും എൻ്റെ ഹെൽത്ത് ഇഷ്യൂസ്, അതിൻ്റെ കൂടെ ഉള്ള ഹെൽത്ത് ഇഷ്യൂസ് എനിക്ക് എന്തായാലും വരും. അതിപ്പോൾ ഞാൻ സ്മോക്ക് സ്റ്റോപ്പ് ചെയ്താലും സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്തില്ലെങ്കിലും എനിക്കത് വരും. അതുകൊണ്ട് ഞാൻ നിർത്തുന്നില്ല, ഞാൻ കണ്ടിന്യൂ ചെയ്യുന്നു എന്ന് പറയുന്ന കൂട്ടരുണ്ട്. അതല്ല, വേറൊരു കാറ്റഗറി ഓഫ് ആൾക്കാരുള്ളതെന്ന് പറഞ്ഞാൽ, ഞാൻ ഇത്രയും വർഷമായിട്ട് സ്മോക്ക് ചെയ്യുന്നു, പക്ഷേ എനിക്ക് ഇതുവരെ അത് കാരണം വേറെ പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല, അതുകൊണ്ട് എനിക്ക് ഇനിയും വരത്തില്ല, അതുകൊണ്ട് ഞാൻ സ്മോക്ക് ചെയ്യുന്നു, ഞാൻ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരാളാണ് എന്ന് പറയുന്ന കാറ്റഗറി ഓഫ് ആൾക്കാരും ഉണ്ട്. അപ്പോൾ ഇതിൽ ഞാൻ സെക്കൻഡ് കാറ്റഗറി പറഞ്ഞ ആൾക്കാരെ അറിയാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്, നമ്മൾ സ്മോക്കിംഗ് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബോഡി ശരിക്കും ഒരു പർട്ടിക്കുലർ ദിവസം കഴിയുമ്പോൾ, പർട്ടിക്കുലർ മന്ത്സ് കഴിയുമ്പോൾ നമുക്കൊരു ഹെൽത്തി ഇൻഡിവിജ്വലിനെ പോലെ തന്നെയുള്ള ഹെൽത്ത് ബെനിഫിറ്റ്സ് നമ്മുടെ ബോഡിക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ സത്യം. അപ്പോൾ നമ്മൾ ഒരു സിഗരറ്റ് സ്മോക്ക് ചെയ്യുന്ന ടൈമിൽ നമ്മുടെ ബോഡിയിൽ ആയിരക്കണക്കിന് കെമിക്കൽസ് ആണ് നമ്മുടെ ബോഡിയിൽ എത്തുന്നത്. അപ്പോൾ ഈ സിഗരറ്റ് സ്മോക്ക് ചെയ്യുന്നത് മൂലം നമ്മുടെ ലങ്സിനെ മാത്രമല്ല, നമ്മുടെ ഹാർട്ടിനെയും നമ്മുടെ ബോഡിയിലുള്ള പല വൈറ്റൽ ഓർഗൻസിനെയുമാണ് അത് എഫക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ എത്രയൊക്കെ ദിവസം കൊണ്ട് എന്തൊക്കെ ചേഞ്ചസ് ആണ് നമ്മൾ സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ സംഭവിക്കുന്നതെന്നാണ് ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. അപ്പോൾ നമ്മൾ സിഗരറ്റ് സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്യും, 20 മിനിറ്റ്സ് കഴിയുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ബോഡിയിലെ ബ്ലഡ് പ്രഷർ അതേപോലെ തന്നെ പൾസ് റേറ്റ് നോർമൽ ലിമിറ്റിലോട്ട് സ്റ്റാർട്ട് ചെയ്യാനായിട്ട് തുടങ്ങും. അതാണ് ഫസ്റ്റ് നമ്മൾ 20 മിനിറ്റ്സ് ആകുമ്പോഴത്തേക്ക്, ക്വിറ്റ് ചെയ്ത് 20 മിനിറ്റ്സ് ആകുമ്പോഴത്തേക്ക് നടക്കുന്ന ഫസ്റ്റ് ചേഞ്ച്. അതേപോലെ നമ്മുടെ ലങ്സിൻ്റെ ബ്രോങ്കിയൽ ട്യൂബ്സിനകത്തുള്ള ഫൈബേഴ്സ് നമ്മൾ സ്മോക്ക് ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ നല്ലതായിട്ട് മൂവ് ചെയ്യുന്നുണ്ടായിരുന്നില്ല, അത് നല്ലപോലെ മൂവ് ചെയ്യാനായിട്ട് തുടങ്ങുകയും നല്ലപോലെ അതിൻ്റെ മൂവ് ചെയ്യുന്നത് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങുകയും, അങ്ങനെ നമ്മുടെ ആ ബ്രോങ്കിൽ ടൂബ്സ് നമ്മൾ ലങ്സിലോട്ട് വരുന്ന ഡേർട്ടും ബാക്ടീരിയാസും ഒക്കെ നല്ല രീതിയിൽ പുഷ് ഔട്ട് ചെയ്ത് പുറത്തു പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതുമൂലം നമ്മുടെ ബോഡിയിൽ ഉണ്ടാവുന്ന അല്ലെങ്കിൽ ലങ്സിലുണ്ടാവാനുള്ള ഇൻഫെക്ഷൻസ് ഒക്കെ വളരെ നല്ല രീതിയിൽ കുറയ്ക്കാനും ഇത് സഹായിക്കുന്നു. അപ്പോൾ നമ്മൾ സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്ത് 8 hours ശേഷം എന്താണ് സംഭവിക്കുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ ബോഡിയിൽ നമ്മൾ സിഗരറ്റ് സ്മോക്ക് ചെയ്തിരുന്ന ടൈമിൽ നമ്മുടെ ബോഡിയിൽ ഈ സ്മോക്കിലൂടെ വരുന്ന കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്ന കെമിക്കൽ നമ്മുടെ ബോഡിയിൽ എൻ്റർ ആകുന്നുണ്ടായിരുന്നു. അപ്പം ഇതിൻ്റെ അളവ് നമ്മുടെ ബോഡിയിൽ കുറയുകയും അങ്ങനെ ഓക്സിജൻ്റെ അളവ് നമ്മുടെ ബോഡിയിൽ കൂടുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഈ കാർബൺ മോണോക്സൈഡ് എന്ന് പറയുന്നത് നമ്മുടെ ബ്ലഡിലുണ്ടായിരുന്ന ഓക്സിജനെ റീപ്ലേസ് ചെയ്ത് കാർബൺ മോണോക്സൈഡ് വരികയും അങ്ങനെ നമ്മുടെ ബോഡിയിലുള്ള ടിഷ്യൂസിലും പല ഓർഗൻസിലുമായിട്ടുള്ള ഓക്സിജൻ്റെ കപ്പാസിറ്റി അവിടെ കുറയുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇത് പയ്യെ കുറയുകയും കാർബൺ മോണോക്സൈഡിൻ്റെ അളവ് കുറയുകയും ഓക്സിജൻ്റെ അളവ് നമ്മുടെ ബോഡിയിൽ കൂടുകയാണ് നമ്മൾ സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്ത് 8 hours സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ സ്മോക്ക് ക്വിറ്റ് ചെയ്തു 24 hours. 24 hours ആകുമ്പോഴത്തേനും എന്താ നമ്മുടെ ബോഡിയിൽ സംഭവിക്കുക വെച്ചാൽ, നമ്മുടെ റിസ്ക്, ഹാർട്ട് അറ്റാക്ക് വരാനുള്ള റിസ്ക് കുറയാനാണ് സംഭവിക്കുന്നത്. അത് കാരണം നമ്മുടെ ബോഡിയിൽ നമ്മുടെ ഹാർട്ടിലോട്ടുള്ള ഓക്സിജൻ്റെ ലെവൽ കൂടുകയും ബ്ലഡ് പമ്പിങ് കൂടുകയും ഹാർട്ടിൻ്റെ ഫങ്ഷൻ നന്നായിട്ട് ബൂസ്റ്റ് ചെയ്യുകയും ചെയ്യും. അതുമൂലം ഹാർട്ട് അറ്റാക്ക് ഉണ്ടാകാനുള്ള റിസ്ക് ഇവിടെ കുറയാണ് ചെയ്യുന്നത്. അതേപോലെ തന്നെ നമ്മുടെ ബോഡിയിലുള്ള ലെക്കോട്ടിൻ്റെ അളവും കുറയും. അപ്പോൾ സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്ത് 48 hours കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? 48 hours കഴിയുമ്പോൾ, 2 ദിവസമായി നമ്മൾ സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്ത്, അപ്പോൾ നമ്മുടെ ബോഡിയിലുള്ള നമ്മൾ സ്മോക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ നെർവ് എൻഡിങ്സിൻ്റെ ഡാമേജ് സംഭവിച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ റീഗ്രോത്ത് ഇവിടെ സംഭവിക്കും. നമ്മുടെ നെർവ് എൻഡിങ്സിൻ്റെ റീഗ്രോത്ത് ഇവിടെ സംഭവിക്കും. അതുപോലെ എന്ത് സംഭവിക്കും, നമ്മുടെ ബോഡിയിൽ ആ ഒരു സെൻസ് നമുക്ക് കൂടുന്നതായിട്ട് ഇമ്പ്രൂവ് ചെയ്യുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. നമ്മുടെ ടേസ്റ്റ് നല്ലപോലെ നമുക്ക് പണ്ടത്തേനേക്കാളും, സ്മോക്ക് ചെയ്തിരുന്ന ടൈമിനേക്കാളും ടേസ്റ്റ് സെൻസ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യുന്നത് പോലെയും സ്മെല്ലിംഗ് സെൻസ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യുന്ന പോലെയും ഒക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ബോഡിയിലുള്ള നെർവ് എൻഡിങ്സിൻ്റെ റീഗ്രോത്ത് ആണ് ഇവിടെ 48 hours നമ്മൾ സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്ത് കഴിയുമ്പോൾ സംഭവിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മുടെ സിഗരറ്റ് സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്തു 72 hours. 72 hours കഴിയുമ്പോൾ എന്താ സംഭവിക്കുന്നത് വെച്ചാൽ, നമുക്ക് തന്നെ ഫീൽ ചെയ്യാൻ പറ്റും നമ്മൾ ബ്രീത്ത് ചെയ്യുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, നമ്മുടെ ലങ്സിൻ്റെ ബ്രോങ്കിയൽ ട്യൂബ്സ് കൂടുതലായിട്ടും റിലാക്സ് ചെയ്യുകയും അതേപോലെ തന്നെ ഓപ്പണപ്പ് ചെയ്യുകയും നമ്മുടെ ലങ്സിലോട്ടുള്ള കാർബൺ ഡയോക്സൈഡ് ഓക്സിജൻ്റെ എയർ എക്സ്ചേഞ്ച് കൂടുതലായിട്ട് നടക്കുകയും നമ്മുടെ ലങ്സിൻ്റെ ഒരു ടോട്ടൽ ലങ് കപ്പാസിറ്റി ഇൻക്രീസ് ചെയ്യുകയും നമ്മുടെ ലങ്സിന്
air fill ചെയ്യാനുള്ള capacity increase ചെയ്യും അപ്പോൾ ടോട്ടലി നമ്മുടെ ബോഡിക്കുള്ള ആ ഒരു ബ്രീത്തിങ് capacity അത് കുറച്ചുകൂടി ഈസി ആയിട്ട് നമ്മൾ ആ സ്മോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഡേയ്സിനെക്കാട്ടിലും ഈസി ആയിട്ട് നമുക്ക് ഇംപ്രൂവ് ചെയ്യാൻ നമുക്ക് മനസ്സിലാവും ഇത് നമ്മൾ സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്തിട്ട് തേർഡ് ഡേയിലാണ് ഇത് സംഭവിക്കുന്നത് 72 hours കഴിയുമ്പോഴാണ് ഇത് നമുക്ക് നമ്മുടെ ബോഡിയിൽ ഒരു ചേഞ്ച് നടക്കുന്നത് ഓക്കെ അപ്പോൾ നമ്മൾ സിഗരറ്റ് സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്ത് 1 week ആയി അപ്പോൾ 1 week കഴിയുമ്പോൾ നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ചേഞ്ചസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹെൽത്തിനുണ്ടാകുന്ന ചേഞ്ചസിനെക്കാട്ടിലും നിങ്ങൾക്ക് സിഗരറ്റ് സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ സക്സസ് റേറ്റ് ആണ് ഇവിടെ ഇൻക്രീസ് ആയിരിക്കുന്നത് കാരണം നിങ്ങൾ 1 week ആയി സിഗരറ്റ് സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്തത് അപ്പം ആ ഒരു 1 week നിങ്ങൾക്ക് സിഗരറ്റ് സ്മോക്ക് ചെയ്യാതെ നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ലൈഫ് ടൈം നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റില്ല നിങ്ങൾക്ക് യൂസ് ചെയ്യാതെ ജീവിക്കാം എന്നുള്ളതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് ഈ 1 week നിങ്ങൾക്ക് സിഗരറ്റ് സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ 9 times നിങ്ങൾക്ക് സക്സസ് റേറ്റ് ഇൻക്രീസ് ചെയ്യുന്നതാണ് ഇവിടെ സംഭവിക്കുന്നത് നിങ്ങൾക്ക് കൂടുതൽ ചാൻസ് ആണ് നിങ്ങൾ ലൈഫ് ടൈമിൽ നിങ്ങൾക്ക് സിഗരറ്റ് സ്മോക്കിംഗ് അത് സിഗരറ്റ് വലിക്കണം സ്മോക്ക് ചെയ്യണം എന്നുള്ള ടെൻഡൻസി നിങ്ങൾക്ക് ഇല്ലാതെ കൊണ്ടുപോകാൻ പറ്റുന്നുള്ളതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് നിങ്ങൾ അറ്റ്ലീസ്റ്റ് 1 week നിങ്ങൾക്ക് സിഗരറ്റ് സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റി എന്നുള്ളത് അപ്പോൾ നിങ്ങൾക്ക് ലൈഫ് ടൈം വേണമെങ്കിലും നിങ്ങൾക്കത് ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ക്യാരി ഓൺ ചെയ്തുകൊണ്ട് പോകാൻ പറ്റും നിങ്ങൾക്ക് തീർച്ചയായിട്ടും സിഗരറ്റ് സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് ഈ 1 week നമ്മുടെ ഓവറോൾ ഹെൽത്ത് ഇമ്പ്രൂവ്മെൻറ്റും കൂടെ മാത്രമല്ല അതിലുപരി നമുക്ക് ആ ഒരു സിഗരറ്റ് സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും എന്നുള്ളതിൻ്റെ ബെസ്റ്റ് എക്സാമ്പിളാണ് ഈ 1 week നിങ്ങൾ കൊണ്ടുവന്നു എന്നുള്ളത് ഓക്കെ അപ്പോൾ നമ്മൾ സിഗരറ്റ് സ്മോക്കിംഗ് നിർത്തി ക്വിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ 2 weeks ആയി വെച്ചു 2 weeks ആയി കഴിയുമ്പോൾ നമുക്ക് തന്നെ ഫീൽ ചെയ്യാൻ പറ്റും നമ്മൾ നടക്കുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഒന്നും ഇല്ലാതെ നമുക്ക് നടക്കാൻ ഈസി ആയിട്ട് പറ്റുന്നുണ്ട് അതേപോലെ ബ്രീത്തിങ് നന്നായിട്ട് നമുക്ക് വളരെ ഒരു ഡിഫിക്കൽറ്റി ഇല്ലാതെ നമുക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നുണ്ട് ഇതൊക്കെ നമുക്ക് 2 weeks നടക്കും ഇത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയിൽ നിന്ന് ഓവറോൾ സർക്കുലേഷനും അതേപോലെ തന്നെ ലങ്ങിൻ്റെ ഓക്സിനേഷൻ കപ്പാസിറ്റി നമ്മുടെ ബോഡിയിലുള്ള ഓക്സിനേഷൻ ഇംപ്രൂവ് ചെയ്യുകയാണ് ഇവിടെ സംഭവിക്കുന്നത് നമ്മുടെ ലങ് കപ്പാസിറ്റി 30% ആണ് 2 weeks നമ്മൾ സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്നത് അപ്പോൾ ഇതുമൂലം നമ്മുടെ ഓവറോൾ ഹെൽത്തിന് ആ ഒരു ബെനിഫിറ്റ് കിട്ടുകയും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ബ്രീത്ത് ചെയ്യാനും നമ്മുടെ എല്ലാ ടിഷ്യൂസിലും എല്ലാ വൈറ്റൽ ഓർഗൻസിലും ഓക്സിനേഷൻ കപ്പാസിറ്റി നമുക്ക് അവിടെ ഇൻക്രീസ് ചെയ്തതിൻ്റെ സപ്ലൈ കിട്ടുകയാണ് ഇവിടെ ചെയ്യുന്നത് ഓക്കെ അപ്പോൾ നമ്മൾ സിഗരറ്റ് സ്മോക്ക് ചെയ്തു 1 month ആയി വെച്ചു 1 month കഴിയുമ്പോൾ നമ്മുടെ ബോഡിയിലേക്ക് നമുക്കൊരു ഫീലിംഗ് ഉണ്ടാകും നമുക്കൊരു ഒരു എനർജി നല്ലൊരു എനർജി നമ്മുടെ ബോഡിയിൽ പണ്ടത്തെ ആ ഒരു മൂടി അല്ലെങ്കിൽ ഒരു എനർജി ഇല്ലാത്തൊരവസ്ഥയിൽ നിന്ന് മാറി നല്ലൊരു എനർജി നമുക്ക് കിട്ടുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് അത് നമ്മുടെ ബോഡിയിൽ അത് മാത്രമല്ല നമ്മുടെ ഈ സൈനസ് കൺജഷൻ പോലത്തെ പ്രോബ്ലംസ് പിന്നെ അതേപോലെ നമ്മുടെ ഈ ഒരു ഷോർട്ട്നെസ് ഓഫ് ബ്രീത്തിങ് ഇതൊക്കെ നമുക്ക് മാറിയതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും അതേപോലെ പല സിംറ്റംസ് നമ്മൾ ബ്രീത്ത് സ്മോക്ക് ചെയ്തുകൊണ്ടിരുന്ന ടൈമിലുണ്ടായിരുന്ന പല സിംറ്റംസ് നമുക്ക് കുറഞ്ഞതായിട്ട് നമുക്ക് തന്നെ ഫീൽ ചെയ്യുന്നതായിരിക്കും അതേപോലെ നമ്മുടെ ലങ്സിൻ്റെ ഈ ഒരു ട്യൂബ്സിനകത്തുള്ള ഫൈബേഴ്സിൻ്റെ വർക്ക് അതുകൊണ്ട് ഗ്രോത്ത് കൂടുതലാവുകയും അങ്ങനെ നമ്മുടെ ആ ട്യൂബ്സിനകത്തുള്ള മ്യൂക്കസിൻ്റെ സെഗ്രിഗേഷൻ അതിൻ്റെ ആ ഒരു കളക്ഷൻ കുറയ്ക്കുകയും അങ്ങനെ ഇൻഫെക്ഷൻസ് വരാനുള്ള ചാൻസസ് ഇവിടെ കുറയുകയാണ് ഈ ഒരു 1 month ആകുമ്പോൾ ചെയ്യുന്നത് ഓക്കെ അപ്പോൾ നമ്മൾ സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്തിട്ട് 3 months ആകും 3 months ആകുമ്പോൾ എന്താ സംഭവിക്കുന്നത് ഉമൻഡിലാണെന്നുണ്ടെങ്കിൽ അവരുടെ ഫെർട്ടിലിറ്റി ഇൻക്രീസ് ചെയ്യും പഴയ പോലെ അവരുടെ ഫെർട്ടിലിറ്റി ഇൻക്രീസ് ചെയ്ത് വരും സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഈ അലേഡി പ്രഗ്നൻ്റ് ആണെന്നുണ്ടെങ്കിൽ അവർക്ക് പ്രിമച്യൂർ ആയിട്ടുള്ള ഡെലിവറി ഉണ്ടാവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും പ്രിമച്യൂർ ആയിട്ട് കുട്ടി ബോൺ ആവാതിരിക്കുന്നതിന് വേണ്ടിയിട്ടും അതവിടെ സഹായിക്കുന്നുണ്ട് ഈ 3 months നമ്മൾ സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്ത് കഴിയുമ്പോൾ അതേപോലെ നമ്മൾ സ്മോക്കിങ് 6 months ആയി ക്വിറ്റ് ചെയ്ത് കഴിയുമ്പോൾ എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലുള്ള നമുക്ക് ആ ഒരു ടെൻഡൻസി നമുക്ക് ഇനി സ്മോക്ക് ചെയ്യണം എന്നുള്ള ടെൻഡൻസ് വരാനുള്ള ചാൻസസ് വളരെയധികം ഇവിടെ കുറയുന്നുണ്ട് അതേപോലെ നമ്മൾ സ്മോക്ക് ചെയ്തുകൊണ്ടിരുന്ന ടൈമിലുണ്ടാവുന്ന എക്സസീവ് കഫിങ്ങും കഫത്തോട് കൂടിയുള്ള കഫിങ് ഇതൊക്കെ വളരെയധികം ഈ സമയത്ത് കുറയുന്നുണ്ട് ഇതിൻ്റെ കാരണം നമ്മൾ സ്മോക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ടൈമിൽ നമ്മൾ റിക്കറൻ്റ് ആയിട്ട് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സ്മോക്ക് ചെയ്യുകയും അതുമൂലം നമ്മുടെ ആ ഒരു കെമിക്കൽസ് നമ്മുടെ ആ ഒരു ലങ്സിൻ്റെ ട്യൂബ്സിനകത്ത് വളരെയധികം അത് ഇൻട്രാക്ഷൻ വരികയും ചെയ്യുന്ന സമയത്ത് ഇതെപ്പോഴും ഇൻഫ്ലെയിംഡ് ആയിരിക്കും അങ്ങനെ മ്യൂക്കസ് പ്രൊഡക്ഷൻ കൂടുകയും അതുകൊണ്ടാണ് എക്സസീവ് കഫിങ്ങും അതേപോലെ കഫത്തോടുള്ള കഫിങ്ങും ഒക്കെ ഈ സ്മോക്ക് ചെയ്ത ടൈമിൽ ഉണ്ടാകുന്നത് ഇതൊക്കെ ഒരു 6 months വളരെയധികം കുറയുന്നതായിട്ട് കാണുന്നത് ഓക്കെ അപ്പോൾ സിഗരറ്റ് സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്ത് 1 year ആയി കഴിയുമ്പോൾ നമുക്ക് തന്നെ ഡ്രാമാറ്റിക് ആയിട്ടൊരു നമുക്കൊരു ഇമ്പ്രൂവ്മെൻറ്റ് നമുക്ക് കാണാൻ പറ്റും നമ്മുടെ ലങ്സിൻ്റെ കപ്പാസിറ്റിയും അതേപോലെ ലങ്സിൻ്റെ ഫങ്ഷനും വളരെ നന്നായിട്ട് ഇൻക്രീസ് ചെയ്ത് നമുക്ക് തന്നെ ഫീൽ ചെയ്യാൻ പറ്റുന്നതാണ് 1 year ആകുമ്പോഴത്തേക്കും നമ്മൾ സിഗരറ്റ് സ്മോക്കിംഗ് കംപ്ലീറ്റ് ആയിട്ട് ക്വിറ്റ് ചെയ്ത് 1 year ആകുമ്പോൾ തന്നെ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റും കാരണം നമ്മൾ എത്ര എക്സേർഷൻ നമ്മൾ അത്യാവശ്യം നമ്മൾ കുറച്ച് എക്സേർഷനായിട്ട് നമ്മൾ എന്തെങ്കിലും നമ്മൾ ജോലി ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ സ്മോക്ക് ചെയ്തുകൊണ്ടിരുന്ന ടൈമിലുണ്ടാകുന്ന ബ്രീത്തിങ് ഡിഫിക്കൽറ്റീസ് ഒന്നും തന്നെ നമുക്ക് ഈ ഒരു ടൈമിൽ നമുക്ക് വളരെയധികം കുറഞ്ഞതായിട്ട് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും വളരെ ഈസി ആയിട്ട്
ഇതിലൂടെ നമുക്ക് ബ്രീത്ത് ചെയ്ത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഭയങ്കരമായിട്ടുള്ള ചുമയും ചുമക്കപത്തോടുകൂടിയുള്ള ചുമയും ഒക്കെ ഉള്ളവർക്ക് അധിക ഒരു ടൈം ആകുമ്പോൾ വളരെയധികം ഇമ്പ്രൂവ് ആയിട്ടുള്ളത് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും. ഇതിനുപരിയായിട്ട് ഈ 1 ഇയർ നിങ്ങൾ സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് എത്ര എമൗണ്ട് ഓഫ് മണി നിങ്ങൾക്ക് സേവ് ചെയ്യാൻ പറ്റും എന്നുള്ളതും നിങ്ങൾക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. അത് ഇപ്പോൾ ഞാൻ എത്ര ഇതെന്ന് പറയുന്നില്ല, നിങ്ങൾക്ക് എൻ്റെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കിയാൽ മനസ്സിലാവും. ഇപ്പം ഡെയിലി സ്മോക്ക് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കുക, നിങ്ങളൊരു 1 ഇയറിൽ നിങ്ങൾ സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര മണി, നിങ്ങൾ എത്ര പൈസയാണ് നിങ്ങൾ അവർ ലാഭിക്കുന്നത് എന്നുള്ളത് നിങ്ങൾക്ക് ജസ്റ്റ് കാൽക്കുലേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവുന്നതേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ സിഗരറ്റ് സ്മോക്കിംഗ് നിർത്തി ക്വിറ്റ് ചെയ്തിട്ട് ഇപ്പോൾ 2 വീക്സ് ആയി വെച്ചു. 2 വീക്സ് ആയി കഴിയുമ്പോൾ നമുക്ക് തന്നെ ഫീൽ ചെയ്യാൻ പറ്റും നമ്മൾ നടക്കുന്നത് വളരെ ഈസി ആയിട്ട്, നമുക്ക് ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഒന്നും ഇല്ലാതെ നമുക്ക് നടക്കാൻ ഈസി ആയിട്ട് പറ്റുന്നുണ്ട്. അതേപോലെ ബ്രീത്തിങ് നന്നായിട്ട് നമുക്ക് വളരെ ഒരു ഡിഫിക്കൽറ്റി ഇല്ലാതെ നമുക്ക് ബ്രീത്ത് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് 2 വീക്സിനുള്ളിൽ നടക്കും. ഇതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ ബോഡിയിൽ നിന്ന് ഓവറോൾ സർക്കുലേഷനും അതേപോലെ തന്നെ ലങ്ങിൻ്റെ ഓക്സിനേഷൻ കപ്പാസിറ്റി, നമ്മുടെ ബോഡിയിലുള്ള ഓക്സിനേഷൻ ഇമ്പ്രൂവ് ചെയ്യുകയാണ് ഇവിടെ സംഭവിക്കുന്നത്. നമ്മുടെ ലങ് കപ്പാസിറ്റി 30% ആണ് 2 വീക്സ് നമ്മൾ സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവിക്കുന്നത്. അപ്പോൾ ഇതുമൂലം നമ്മുടെ ഓവറോൾ ഹെൽത്തിന് ആ ഒരു ബെനിഫിറ്റ് കിട്ടുകയും നമുക്ക് ഈസി ആയിട്ട് നമുക്ക് ബ്രീത്ത് ചെയ്യാനും നമ്മുടെ എല്ലാ ടിഷ്യൂസിലും എല്ലാ വൈറ്റൽ ഓർഗൻസിലും ഓക്സിനേഷൻ കപ്പാസിറ്റി നമുക്ക് അവിടെ ഇൻക്രീസ് ചെയ്ത് അതിൻ്റെ സപ്ലൈ കിട്ടുകയാണ് ഇവിടെ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ സിഗരറ്റ് സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്ത് 3 ഇയേഴ്സ് കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഒരു നോൺ സ്മോക്കറിൻ്റെ അത്രയും ഈക്വലി വരില്ല, എന്നാലും അതിനടുപ്പിച്ച് തന്നെ നമുക്ക് ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ സ്ട്രോക്ക് വരാനുള്ള ചാൻസസ് കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ സ്മോക്ക് ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ നമ്മുടെ ലങ്സിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ആർട്ടറീസിൻ്റെ ഉള്ള ലൈൻസ്, ആ ഒരു ട്യൂബ്സിനുണ്ടാകുന്ന ആർട്ടറീസിൻ്റെ ലൈനിങ് അകത്തുള്ള ലൈനിങ്ങിൻ്റെ വളരെയധികം അതിൻ്റെ ഇറിറ്റേറ്റഡ് ആയിക്കൊണ്ടാണ് ഇരിക്കുന്നത്. നമ്മൾ സ്മോക്ക് ചെയ്ത പോലുള്ള കെമിക്കൽസും അതെല്ലാം അതിൽ ആക്ട് ചെയ്തിട്ട് എപ്പോഴും അത് ഇറിറ്റേറ്റഡ് ആയിക്കൊണ്ടാണ് ഇരിക്കുന്നത് അതിൻ്റെ ലൈനിങ്. അപ്പോൾ അതുമൂലം തന്നെ അവിടെ ഫാറ്റ് ഡിപ്പോസിഷൻ അവിടെ നടക്കുകയും ചെയ്യും. കൂടുതലായിട്ട് ഫാറ്റ് ഡിപ്പോസിഷൻ ആ ട്യൂബ്സിനകത്ത് അല്ലെങ്കിൽ ആർട്ടറീസിനകത്ത് നടക്കുകയും അങ്ങനെ അവിടെ എന്താ പറയുക കൊഴുപ്പ് അടിഞ്ഞിരിക്കുകയും അതൊരു ക്ലോഗ് പോലെ ആവുകയും അങ്ങനെയാണ് നമുക്ക് ഹാർട്ട് അറ്റാക്ക് അല്ലെങ്കിൽ സ്ട്രോക്ക് പോലുള്ള കണ്ടീഷൻസിലോട്ട് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള ചാൻസസ് ഇപ്പം വളരെയധികം 3 ഇയേഴ്സ് ആകുമ്പോൾ തന്നെ വളരെ നല്ല രീതിയിൽ തന്നെ അതിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സ്ട്രോക്ക് അല്ലെങ്കിൽ ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ചാൻസസ് ഒരു നോൺ സ്മോക്കറിൻ്റെ അടുത്തായിട്ട് തന്നെ നമുക്ക് കുറച്ചുകൊണ്ട് വരുന്നതായിട്ട് കാണാൻ പറ്റും. ഓക്കെ, അപ്പോൾ 5 ഇയേഴ്സ് ആയി കഴിയുമ്പോൾ സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്ത് 5 ഇയേഴ്സ് ആയി കഴിയുമ്പോൾ ലങ് ക്യാൻസർ വരാനുള്ള ചാൻസ് ഒരു നോൺ സ്മോക്കറിനെ വെച്ച് നോക്കുമ്പോൾ കമ്പാരിറ്റീവ്ലി അത്രയും അടുത്തായിട്ട് ഒരു ഹാഫ് ആയിട്ട് തന്നെയും കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. അതിൻ്റെ റിസ്ക്, ലങ് ക്യാൻസർ വരാനുള്ള റിസ്ക് ഒരു നോൺ സ്മോക്കറിനെ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഹാഫ് ആയിട്ട് തന്നെ നമുക്ക് റെഡ്യൂസ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണുന്നുണ്ട് 5 ഇയേഴ്സ് ആകുമ്പോൾ. അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുന്നേ നമ്മൾ സ്മോക്ക് ചെയ്തുകൊണ്ടിരുന്ന സമയത്ത് ഉണ്ടായിരുന്ന നമ്മുടെ ലങ്സിൻ്റെ സെൽസ് പ്രീ ക്യാൻസറസ് കണ്ടീഷനിലായിരിക്കും ഇരിക്കുന്നത്. അത് ക്യാൻസർ ആവാനുള്ള രീതിയിലായിരിക്കും ആ സെൽസ് എല്ലാം ഇരിക്കുന്നത്. പ്രീ ക്യാൻസറസ് കണ്ടീഷനിലായിരിക്കും ഇരിക്കുന്നത്, സ്റ്റേജിലായിരിക്കും ഇരിക്കുന്നത്. അത് പയ്യെ മാറി ഹെൽത്തി സെൽസായിട്ട് അവിടെ ഫോം ചെയ്യുകയും ഒരു 5 ഇയേഴ്സ് ആകുമ്പോഴത്തേനും ലങ് ക്യാൻസർ വരാനുള്ള റിസ്ക് ഹാഫായിട്ട് റെഡ്യൂസ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതേപോലെ 10 ഇയേഴ്സ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് കംപ്ലീറ്റ് ആയിട്ടും ഈക്വൽ ടു നോൺ സ്മോക്കറായിട്ട് തന്നെയും നമുക്ക് ലങ് ക്യാൻസർ വരാനുള്ള റിസ്ക് ഈക്വൽ ടു നോൺ സ്മോക്കർ, അത് സിഗരറ്റ് ഇതുവരെ വലിച്ചിട്ടില്ലാത്ത ഒരാളായിട്ട് തന്നെയും അത്രയും തന്നെ കമ്പാരിറ്റീവ്ലി ഈക്വൽ ആയിട്ട് തന്നെ നമുക്ക് ഈ ലങ് ക്യാൻസർ വരാനുള്ള ചാൻസസ് ഇവിടെ കുറയുന്നുണ്ട്. അപ്പോൾ അത് ലങ് ക്യാൻസർ മാത്രമല്ല നമ്മൾ സ്മോക്കിംഗ് റിലേറ്റഡ് ആയിട്ടുള്ള ലങ് റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് കണ്ടീഷൻ ആണെങ്കിലും അതവിടെ കംപ്ലീറ്റ് ആയിട്ടും ഒരു നോൺ സ്മോക്കറിന് ഈക്വൽ ആയിട്ട് തന്നെയും അവിടെ കുറയുന്നതായിട്ട് കാണുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ മൗത്ത് ക്യാൻസർ, ഈസോഫേജിയൽ ക്യാൻസർ, പാൻക്രിയാറ്റിക് ക്യാൻസർ, ബ്ലാഡർ ക്യാൻസർ, കിഡ്നി ക്യാൻസർ, ഇതെല്ലാം തന്നെയും ഇവിടെ ഒരു നോൺ സ്മോക്കറായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ അതിന് ഈക്വലായിട്ട് തന്നെയും കുറയുന്നതായിട്ടാണ് 10 ഇയേഴ്സ് നമ്മൾ സിഗരറ്റ് ക്വിറ്റ് ചെയ്ത് സ്മോക്കിംഗ് ക്വിറ്റ് ചെയ്ത് കഴിയുമ്പോൾ കാണുന്നത്. ഓക്കെ, അപ്പോൾ 15 ഇയേഴ്സ് കഴിഞ്ഞ് നമ്മൾ സിഗരറ്റ് സ്മോക്കിംഗ് നിർത്തി ക്വിറ്റ് ചെയ്തു, 15 ഇയേഴ്സ് കഴിയുമ്പോൾ നമുക്ക് ശരിക്കും നമുക്ക് ഹാർട്ട് അറ്റാക്ക് വരാനുള്ള ചാൻസും സ്ട്രോക്ക് വരാനുള്ള ചാൻസും ഈക്വൽ ടു എ നോൺ സ്മോക്കറായിട്ട് തന്നെ നമുക്ക് കുറയുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ നമ്മൾ ശരിക്കും 15 ഇയേഴ്സ് വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു ഒരിക്കലും ഇതുവരെ സ്മോക്ക് ചെയ്യാത്ത ഒരാളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ സ്ട്രോക്കും ഹാർട്ട് അറ്റാക്കും വരാനുള്ള ചാൻസസ് ഈക്വൽ ടു നോൺ സ്മോക്കറായിട്ട് തന്നെ ആണ് കുറയുന്നത്. അപ്പോൾ ഇപ്പോൾ 15 ഇയേഴ്സിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഓവറോൾ നമ്മുടെ ഹെൽത്ത് പഴയതുപോലെ നമുക്ക് തിരിച്ചു കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്മോക്കിംഗ് നമ്മൾ ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ശരിക്കും ഓരോ മന്ത്സും അല്ലെങ്കിൽ ഇയേഴ്സും കഴിയും തോറും നമ്മുടെ ബോഡി ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്ത് തന്നെയാണ് വരുന്നത്. ഈക്വൽ ടു നോൺ സ്മോക്കർ നമുക്ക് കൊണ്ടെത്തിക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാം ശ്രമിച്ചൊന്ന് സ്മോക്കിംഗ് ഒന്ന് ക്വിറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ
നിങ്ങൾക്കും എല്ലാവരെയും പോലെ തന്നെ ഒരു ഹെൽത്തി ലൈഫ് നിങ്ങൾക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ അത് കൗൺസിലിംഗ് എടുക്കണം എന്ന് ആഗ്രഹമുള്ളവർ കൗൺസിലിംഗ് എടുക്കുക, ഒരു ഡോക്ടറിനെ പോയി കാണുക. അപ്പോൾ അതിനുള്ള ശ്രമങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യുക, നല്ലൊരു ലൈഫ് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആണെന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.